കൊച്ചിയിലെ ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ് ബാസ്റ്റൺ ബംഗ്ലാവ്. 2 വർഷം മുമ്പ് ഈ ബംഗ്ലാവ് പൂട്ടി. പലവിധ കാരണങ്ങളാണ് അധികൃതർ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും അത് തുറക്കാൻ ഒരു നടപടിയുമില്ല. ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഒരു സ്മാരകം വീണ്ടും തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് കൊച്ചിക്കാരുടെ ആവശ്യം. 16-ാം നൂറ്റാണ്ടിൽ പണിതീർത്ത ബാസ്റ്റൺ ബംഗ്ലാവിന്റെ വാതിലുകൾ വർഷങ്ങളായി സഞ്ചാരികൾക്ക് മുന്നിൽ അടഞ്ഞുകിടക്കുകയാണ്. 2016-ൽ സംസ്ഥാന സർക്കാർ ജില്ലാ പൈതൃക മ്യൂസിയമായി തെരഞ്ഞെടുത്തത് ബാസ്റ്റൺ ബംഗ്ലാവിനെയായിരുന്നു. വിവിധ ഭാഷാ സമൂഹങ്ങളുടെ ചരിത്രം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിയമാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ജില്ലാ പൈതൃക മ്യൂസിയം എന്ന ബോർഡ് ബംഗ്ലാവിന് മുന്നിൽ സ്ഥാപിച്ചതല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. കേരള മ്യൂസിയത്തിനാണ് പദ്ധതി നടത്തിപ്പിന്റെ ചുമതല. വിദേശ സഞ്ചാരികളടക്കം ബംഗ്ലാവ് തേടിയെത്തുന്നുണ്ടെങ്കിലും അകത്തു കയറാനാവാതെ മടങ്ങിപ്പോവുകയാണ്. 100,000 ആളുകൾ ഒരു വർഷം ഇവിടെ വരുന്നുണ്ട്. അവരുടെ 10 രൂപ മേടിച്ചാൽ മതി, ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. 3 രൂപ നമുക്കിത് കിട്ടും. പക്ഷെ ഇതിങ്ങനെ അടച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഒരു നിസ്സംഗത രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 1999-ൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിത പൈതൃക കെട്ടിടമായി ബാസ്റ്റൺ ബംഗ്ലാവിനെ പ്രഖ്യാപിച്ചിരുന്നു. ലളിതകലാ അക്കാദമി കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളും മ്യൂസിയത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ജില്ലാ പൈതൃക മ്യൂസിയം പദ്ധതിക്ക് സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ നിർമ്മാണ ജോലികൾ തുടങ്ങുമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. രാജേഷ് തകൈക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ശ്യാമലമീൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.